ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ഷിജുസ് വേൾഡിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഞാനൊന്ന് എന്നെക്കുറിച്ച് അല്ലെങ്കിൽ വേണ്ട എൻ്റെ ചാനലിനെ കുറിച്ച് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഈ ചാനലിന് ഞാനിങ്ങനെ പേരിടാൻ കാരണം എൻ്റെ ലോകം എന്നാണ് ഉദ്ദേശം, അഥവാ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ. എനിക്ക് മറ്റു ജീവികളോടൊക്കെ മറ്റു ജീവജാലങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവരെ എല്ലാത്തിനെയും വളർത്തണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ ഒന്നും നടക്കില്ല, കാരണം വീട്ടിൽ സ്ഥലം കുറവാണ് ഒന്ന് കാരണം. പിന്നെ എൻ്റെ മദറിന് ഈ മണം വലിയ ഇഷ്ടമല്ല. ഇപ്പോൾ കോഴി, താറാവ്, അവരൊക്കെ മണം തീരെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് അതിൻ്റെ പ്രഷർ മദറിൽ നിന്നും നല്ല തന്നെ പ്രഷറുള്ളതുകൊണ്ട് ഞാൻ ഇത്തരത്തിലുള്ള ജീവികളെ വളർത്താനുള്ളൊരു സാഹചര്യം എനിക്കില്ല. അതുമാത്രമേ എനിക്ക് ഇപ്പോൾ ഒരു പ്രശ്നമായിട്ടുള്ളൂ. പിന്നെ അതിന് എനിക്ക് കഴിവിൻ്റെ പരമാവധി ചെയ്യുന്ന കുറച്ച് മീനുകൾ വളർത്തുന്നുണ്ട്. പിന്നെ 2 പൂച്ചകളുണ്ട്. അതുപോലെ ഒരു മണവും ഇല്ല എന്നൊക്കെ ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്ത് അങ്ങനെ ഒരു 10 കാടനെ മാത്രം വളർത്തുന്നുണ്ട്. പിന്നെ ഒരു ആടുണ്ട്. അല്ലേ, ഞാൻ സ്റ്റുഡൻ്റാണ്. അപ്പോൾ എനിക്ക് ഉച്ചവരെ ക്ലാസ്, അത് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആണ്. അപ്പോൾ ഞാനിങ്ങനെ ഓരോ സ്ഥലത്തും വെറുതെ സൈക്കിൾ എടുത്തിട്ട് കുറച്ച് ദൂരെയൊക്കെ ഞാൻ ലോങ് യാത്രകൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ പിന്നീടുള്ള വീഡിയോസുകളിലൊക്കെ നമുക്ക് അതുമായി ബന്ധപ്പെട്ട യാത്രകളൊക്കെ നമുക്ക് പരിചയപ്പെടാം. പിന്നെ എനിക്ക് ഫിഷിങ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്നാലും ഫിഷിങ് തീരെ അറിയില്ലതാനും. എങ്കിലും ചെറിയ ചെറിയ മീനുകളൊക്കെ പിടിക്കുന്ന വീഡിയോസുകളൊക്കെ നമുക്കിടാം. അതുപോലെ ചില 2-3 ആളുകളൊക്കെ എൻ്റെ ഫാമിലിയിൽപ്പെട്ട 2-3 ആളുകളൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ട് മറ്റേ ഫിഷിങ്ങിൻ്റെ സ്റ്റിക്ക്, റോഡും റീലൊക്കെ വാങ്ങിത്തരാമെന്ന്. അത് കിട്ടുമെങ്കിൽ നമുക്ക് ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള വീഡിയോ തന്നെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ 2 സുന്ദരന്മാരെ, അഥവാ ഇവിടെയുള്ള പൂച്ചകൾ, പേർഷ്യൻസ് ആണ്, അതിനെ നമുക്ക് പരിചയപ്പെടാം. ഇവനാണ് നമ്മളുടെ താരം. ഇതെൻ്റെ വീട്ടിൽ വളർത്തുന്ന 2 പൂച്ചകളാണ്. ഇവര് പേർഷ്യൻസ് ആണ്. ഫുൾ പഞ്ച് എന്ന്, എക്സ്ട്രീം പഞ്ച് എന്ന് അങ്ങനത്തൊക്കെ പറയും. അപ്പോൾ ഇവനെ കാണുന്നില്ല, ഇവന് മെയിലാണ്. ഇവൻ്റെ പേര് ഹുറൈറ എന്നാണ്. ഹുറൈറ. ഇത് ഫീമെയിലാണ്, ഹിറ എന്നാണ് പേര്. ഒന്ന് നോക്കി പോസ്റ്റ് ചെയ്തേ. ഇയാൾ വന്ന പാടുള്ള വീഡിയോസ് ഞാനിതിൻ്റെ കൂടെ എടുത്തിട്ട് ഇവനെ വാങ്ങിയ പാടുള്ള വീഡിയോസ് കണ്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടിപ്പോകും. ഇവൻ്റെയൊക്കെ കോലം വളരെ മോശമായിട്ട്, ഇവന് പ്രത്യേകിച്ച് ഫീമെയിലിനെ കുറച്ച് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയത്. പക്ഷേ നമ്മൾ അത് പിന്നെ അത്യാവശ്യം വേണ്ട രീതിയിലൊക്കെ അവനെ നോക്കിയപ്പോൾ വേണ്ട രീതിയിൽ നോക്കിയപ്പോൾ അവന് എന്ത് ചെയ്തു, അത്യാവശ്യം ഉഷാറായി. നമുക്ക് അവൻ്റെ പഴയ വീഡിയോസ് ചെറിയൊരു ക്ഷമ ചോദിക്കുകയാണ്. പഴയ വീഡിയോസൊന്നും അങ്ങനെ ഇല്ല, അത് വേറൊരു ഫോണിലായിരുന്നു. അപ്പോൾ ഈ കാണുന്ന ഫോട്ടോസ് ഇതൊക്കെ ജസ്റ്റ് എടുത്തതാണ്, ഈ ഫോണിൽ ജസ്റ്റ് എടുത്ത ഇപ്പോഴുണ്ട്. പിന്നെ ഈ വീഡിയോ ഒക്കെ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും, അവിടെ ഹുറൈറയുണ്ട്, ഇവിടെ ഹിറയുണ്ട്. അപ്പോൾ ഈ ഫീമെയിൽ കാറ്റിനെ ശ്രദ്ധിച്ച് നോക്ക്, ഫുള്ള് രോമം പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പകുതി രോമയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു നമുക്ക് തലൻ്റെ ഭാഗത്ത്. പിന്നെ അതുപോലെ മെയിൽ കാറ്റ് വന്നപ്പോൾ ഒരു ഉഷാറൊക്കെ ഉണ്ടായിരുന്നു. അവർ ആ രീതിയിൽ തന്നെ നല്ലത് തോന്നി. പക്ഷേ ഇവന് ചെറിയൊരു അസുഖമൊക്കെ ഉണ്ടായിരുന്നു, പേടിച്ചിരുന്നു, കുറച്ച് ഹോസ്പിറ്റലിലൊക്കെ പോയിരുന്നു. ഇവനെ ആൾ പണ്ടേ ഉഷാറാണ്, പക്ഷേ ഇപ്പം നേരെ തിരിച്ചായി. അതായത് ഫീമെയിലായിരുന്നു ഇപ്പം നല്ല ഉഷാറുള്ളത്. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മളുടെ ഹുറൈറയും ഹിറയും ഇവിടുത്തെ താരങ്ങളാണ്. അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇനി അതിൻ്റെ പുറകെയുള്ള നമുക്ക് ഇവരെക്കുറിച്ച് തന്നെ പല കാര്യങ്ങളുണ്ട്. നൈറ്റിൽ ഇവർ കളിക്കുന്ന അടികൂടലും അതൊക്കെ ഒരു രസം തന്നെയാണ്. അതൊക്കെ ഒരു ദിവസം വീഡിയോ എടുത്തിടാം. അപ്പോൾ ഞാൻ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഷിജുസ് വേൾഡിൻ്റെ ഈ വീഡിയോ കണ്ടതിന് ഏവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.